Good morning students, we have finished unit 1 which was inorganic chemistry, unit 2 organic chemistry, principles of reaction. Now we'll go for the third unit will come under physical chemistry. The name of the topic is photochemistry. So under this you have to study the definition of photochemistry, comparison between thermal and photochemical reactions, laws of photochemistry, Beer Lambert's law, Clothes Draper law, Einstein's law, quantum ale definition, then why the molecules show low and high quantum ale, determination of quantum ale. Then we have to see certain terms, its definition with example. What is fluorescence, phosphorescence, thermoluminescence, chemiluminescence and bioluminescence, and finally photosensitization. These are the topics which come under photochemistry. It's easy, only a small portion only it is there, and compared to the other two, if you understand the concept, it's easy to represent or write it. Okay, now have you seen this when you are going in the train, when you reach some places where there is lot of industries early morning, what you can see is that instead of a clear atmosphere, you can see a brown or a dark brown or a light black color of smog. Poga, it will be seen, or you like mist madri, you can see it. That will happen. Where is that? In Chennai or Trichy and the madri places where there is large number of industries, all at the poyala, in the madri or cloud you can see, especially in the early morning, not early morning, that 7-8 time, or in the afternoon time you can see. Most of you might have experienced this. What is this? It's photochemical smog. This you read yourself, olivethiel pugai. Okay, what is it? When there are lot of pollutions versus all the things will send out nitrogen oxide and volatile organic compound. Volatile organic compound means which exists in the form of gases. So that type of compound is there. In presence of the sunlight, they react to give a brown product. So this will happen only in presence of the sunlight. That is why when the sun rises 8 to 9 or afternoon and all, we can see it. So nitrogen oxide and volatile organic compound, presence of the sunlight, react to give a brown photochemical smog. That is what we see here, like this brown color one. Okay, so this happens only in the presence of sunlight, and night it's not seen. Okay, so that type of reaction, or it's a chemical reaction which takes place in the presence of visible or ultraviolet radiation. Sunlight means it contains what? White light. Okay, is it? Contains white light. That white light is actually known as visible light, and we also used to say that it has UV radiations. That is why when we are going out and all, we used to apply sunscreen lotions when it is very high sunlight time, that is during May and all, we feel dehumidation because of this absorbing the water. So the sunlight contains white light, which we call it as visible light, and ultraviolet radiation. So those chemical reaction which takes place in the presence of the light is what is known as photochemical reaction. Example, photosynthesis, another process. What happens in photosynthesis? Carbon dioxide in the atmosphere and water in the atmosphere will undergo reaction, but the criteria is it should have the light and chlorophyll 1 pigment should be there. Okay, so when this is present, it will be converted to glucose and oxygen.
So glucose is what? Our carbohydrate food. Oxygen is for breathing. So the plants will prepare the food and give out the oxygen, taking in the bad carbon dioxide in presence of sunlight, and chlorophyll is what is known as photosynthesis. Photosynthesis, photo light, synthesis preparation. So that is an example of photochemical reaction. So what is a photochemical reaction? A chemical reaction which takes place in presence of light or ultraviolet radiation. That when we say in specific way, if you didn't get that ultraviolet radiation, you just say that in presence of light is what is known as photochemical reaction. That what is a visible or ultraviolet radiation? It's only a form of energy with constant velocity of 3 into 10 to the power 10 centimeter per second. Okay, 10 to the power 8 meter per second. This is centimeter per second. So light or visible or ultraviolet radiation is a form of energy, heat energy, or mechanical energy madri, or energy the light. And adukku nammal solla peru electromagnetic radiation. Why we call it as electromagnetic radiation is adu vanna adile rendu magnetic component irukku in the diagram paatha theriyum the blue color. Magnetic component irukku, electrical component irukku. Ippo or light ne vanna or electron field ilude pass panniyala that will deflect according to the electric field. Or magnetic field ilude pass panniya that will deflect according or change and the direction vanna change aaga magnetic field in. Adile vanna electrical component irukku, magnetic component irukku. That is why it is known as electromagnetic radiation. Ini or light ne vanna nammal define பண்ணன ரெண்டு திங் frequency அல்லது wavelength. Okay, right side பார்க்க இ லைட் வந்து moves in the form of waves. Waves means straight இல்லாண்ட இப்படி போனது. Okay, இனி இது எடுத்தால் வாட் யூ கேன் சி இங்கேன்னு வந்து இப்படி போய் ஒரு இது பண்ணி இது வர வருனது. திஸ் இஸ் ஒன் வேவ் இல்லையா? ஒரு வேவ்னு சொல்லின என்ன இப்படி இப்படி வரணும். இதுதான் வேவ். ஓகே, இப்போ இந்த இது இதில் பார்த்தாலும் சி இங்கேக்க வந்து அந்த டிஃப்ரென்ஸ் வந்து ரொம்ப இருக்குது. இங்கே வரும்போது இட் இஸ் ரெடியூசிங், இங்கே வரும்போது ரொம்ப கம்மியாக இருக்கு. ஸோ ஒரு டிஸ்டன்ஸ் இங்கேன்னா ஒரு வேவின்ட டிஸ்டன்ஸ். ஸோ ஒரு வேவ்னு சொல்லுனா இப்படி வந்து இப்படி வரணும். இந்த டிஸ்டன்ஸ் அண்ட் வி கால் இட் இஸ் வேவ் லெங்க். ஓகே, ஸோ ஆ வேவ் லெங்க் படி வி வில் சே ஓகே. ஒரு வேவ் லைட்டினை எக்ஸ்பிளைன் பண்ணும்போது லைட் ஆஃப் வேவ் லெங்க் 800 நானோமீட்டர், இல்லை லைட் ஆஃப் வேவ் லெங்க் 200 நானோமீட்டர். அப்படி தான் வி யூஸ் டு டிஃபைன் இட். ஓகே, ஸோ பேஸ்ட் ஆன் திஸ் ஃப்ரீக்வன்சி அண்ட் வேவ் லெங்க் ஒன்லி தேர் ஆர் லாட் ஆஃப் எலக்ட்ரோ மேக்னெட்டிக் ரேடியேஷன். அதில் ஒன் டூ ரேடியேஷன்ஸ் தான் வாட் வி கால் இட் அஸ் விசிபிளும் அல்ட்ரா வயலட். அதுக்கு விசிபிள்னு எதனால பேர் வந்து வி கேன் சி இந்த ரேடியேஷன்ஸ் இவ்வளவு இருக்கையிலும் நம்மளோட நேக்கட் ஐ வச்சு பார்க்க முடியினது ஒன்லி விசிபிள் ரேஞ்ச். ஆ ரேஞ்சில் உள்ள ரேடியேஷன் மட்டும், தட் இஸ் ஃப்ரம் 400 நானோமீட்டர் டு 800 நானோமீட்டர், அந்த வேவ் லெங்க் உள்ள ரேடியேஷன்ஸ் மட்டும்தான் வி ஆர் ஏபிள் டு சி. இப்போ அல்ட்ரா வயலட் சன்னின்னு வேணா அல்ட்ரா வயலட் ரேடியேஷன் வந்து நமக்கு பார்க்க முடியாது, பட் ஒயிட் லைட் வந்து வி ஆர் ஏபிள் டு சி. ஒயிட் லைட் இஸ் விசிபிள் லைட். ஓகே, இனி இஎம்ஆர் ரேடியேஷன் உள்ள ஒரு ஸ்மாலஸ்ட் அமௌண்ட் எனர்ஜின்னு பரையின வி கால் இட் அஸ் ஐத ஃபோட்டோன், இல்லை வி கேன் ஆல்சோ கால் இட் அஸ் குவாண்டம். ஓகே, ஸோ லோவஸ்ட் எனர்ஜி இஸ் வாட் இஸ் நோன் அஸ் ஃபோட்டோன் ஆர் குவாண்டம். திஸ் யூ ஹாவ் டு ரிமெம்பர். ஃபார்ம் லைட் வந்து லை விசிபிள் ரேடியேஷன் இல்லை அல்ட்ரா வயலட் ரேடியேஷன் சொல்லுங்க வந்து இட் இஸ் ஃபார்ம் ஆஃப் எனர்ஜி ஒன்லி, லைட் எனர்ஜி. அதில் பெக்யூலியாரிட்டி வந்து இட் வில் ட்ராவல் வித் ஏ கான்ஸ்டன்ட் வெலோசிட்டி 3 × 10⁻¹⁰ சென்டிமீட்டர் பர் செகண்ட். இனி இட்ஸ் அன் எலக்ட்ரோ மேக்னெட்டிக் ரேடியேஷன், தட் இஸ் அது அதனுள்ளில் வந்து மேக்னெட்டிக் கம்போனண்ட்டும் இருக்குது, எலக்ட்ரிக்கல் கம்போனண்ட்டும் இருக்குது. இனி இட் இஸ் டிஃபைன்ட் பை ஃப்ரீக்வன்சி ஆர் வேவ் லெங்க். வேவ் லெங்க் படியோ ஃப்ரீக்வன்சி. ஃப்ரீக்வன்சி மீன்ஸ் ஒரு பாயிண்ட், இஃப் யூ டேக் ஏ பாயிண்ட் ഈ വേവ്സ് ഇപ്പിടി പാസ് ആകുമ്പോഴും ഒരു പോയിന്റിലൂടെ ഒരു സെക്കൻഡിൽ ഹൗ മെനി വേവ്സ് ഈസ് പാസിങ് ദാറ്റ് ഈസ് വാട്ട് ഈസ് ഫ്രീക്വൻസി. വേവ് ലെങ്ത് ദാറ്റ് ഓൾ ഇറ്റ്സ് എ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ
one wave, ഒരു വേവിൻ്റെ ഡിസ്റ്റൻസ് എന്ന ദാറ്റ് ഇസ് വാട്ട് ഇസ് വേവ് ലെങ്ത്. ഓക്കെ, ഇനി ആ വേവിലോട് അസോസിയേറ്റ് ആയിട്ടുള്ള എനർജി, സ്മോളസ്റ്റ് എമൗണ്ട് ഓഫ് എനർജിക്ക് വി കോൾ ഇറ്റ് എസ് ഫോട്ടോൺ ഓർ ക്വാണ്ടം. സോ ദിസ് യു ഹാവ് ടു റിമെമ്പർ. സോ നമ്മൾ വന്ന് നോർമൽ റിയാക്ഷൻ മാതിരി ഹീറ്റ് സപ്ലൈ പണി റിയാക്ട് പണുന്നതിനും ഇൻസ്റ്റെഡ് ഓഫ് ദാറ്റ് വി ആർ അപ്ലൈയിങ് എനർജി ഇൻ ദ ഫോം ഓഫ് ലൈറ്റ്. ദാറ്റ് ഈസ് ഓൺലി ദ ഡിഫറൻസ്. ഇനി ഇലക്ട്രോമാഗ്നറ്റിക്, ദിസ് ഇസ് ഫോർ യു ജസ്റ്റ് മേക്കിംഗ് യു അണ്ടർസ്റ്റാൻഡ് ഓൺലി ഡിഫറെൻ്റ് ദിസ് ഇസ് ദർ. ഓക്കെ, സി റേഡിയോ വേവ്സ്, മൈക്രോവേവ്സ്, ഇൻഫ്രാറെഡ്, വിസിബിൾ ലൈറ്റ്, അൾട്രാ വയലറ്റ്, എക്സറേസ്, ഗാമ റേസ്. ഓക്കെ, 1 kilometer വരുന്നത് റേഡിയോ വേവ്സ്, 1 centimeter വരുന്ന മൈക്രോവേവ്സ്, 0.1 millimeter വരുന്ന ഇൻഫ്രാറെഡ് റേഡിയേഷൻ, 0.5 micrometers വരുന്ന വിസിബിൾ, ദിസ് ഇസ് ദ വേവ് ലെങ്ത്. ഓക്കെ, 1 nanometer വരുന്ന എക്സറേ, 0.01 nanometer വരുന്ന ഗാമ റേസ്, 0.1 micrometer വരുന്ന വിസിബിൾ. സോ ആ റേഞ്ചിലുള്ള വേവ്സ്, ആ വേവ് ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ എടുത്താൽ ഇതേമാതിരി ഇറ്റ് സ്റ്റാർട്ട് ഫ്രം ഒരു ബിഗ് വേവ് തൊട്ട് ചിന്ന ചിന്ന വേവ്സ് ആയിട്ട് ഇറ്റ് വിൽ ബി മൂവ്. സോ അത് പടി വി വിൽ ഡിവൈഡ് ഇറ്റ് ഇൻ ടു ഡിഫറെൻ്റ്, അതുതാൻ റേഡിയോ വേവ്സ്, മൈക്രോവേവ്, ഇൻഫ്രാറെഡ്, വിസിബിൾ. സോ നമ്മൾ വന്ന് വി ആർ മേക്കിംഗ് യൂസ് ഓഫ് ദിസ് റേഞ്ച്, ദാറ്റ് ഈസ് 0.5 μm to 0.1 μm. ഈ എനർജിയിലുള്ള റേഡിയേഷൻ യൂസ് പണി കെമിക്കൽ റിയാക്ഷൻ പണുന്നതിന് താൻ വാട്ട് വി കോൾ ഇറ്റ് എസ് ഫോട്ടോകെമിക്കൽ റിയാക്ഷൻ. സി നമ്മൾ വന്ന് വി ആർ ഏബിൾ ടു സി റേഡിയോ ടി വി ഒക്കെ, അത് വന്ന് ഇറ്റ് ഈസ് ഡ്യൂസ് ടു റേഡിയോ വേവ്സ്. മൈക്രോവേവ് ഓവൻ എന്ന് കേട്ടിരിക്കില്ലേ, അതിൽ വന്ന് ദേ ആർ പാസിങ് മൈക്രോ വേവ്സ്. ഇനി വന്ന് ഇൻഫ്രാറെഡ് റേഡിയേഷൻ, ഇൻഫ്രാറെഡ് റേഡിയേഷൻ വന്ന് ഹോസ്പിറ്റൽസിലൊക്കെ ഇഫ് യു ഹാവ് പെയിൻ ആൻഡ് ഓൾ ഇഫ് യു ഗോ യു ക്യാൻ സീ എ റെഡ് ലൈറ്റ് പാസിങ്, അത് വന്ന് ഇറ്റ് ഈസ് ഇൻഫ്രാറെഡ് ലൈറ്റ്. വിസിബിൾ ലൈറ്റ് ഫോട്ടോയിൽ വാട്ട് വി സീസ്. ദെൻ മൈക്രോവേവ്, എക്സറേ ഇസ് അനദർ ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ. അതൊക്കെ യു ഫോർഗെറ്റ് ഇറ്റ്, യു ജസ്റ്റ് റിമെമ്പർ ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷനിൽ ഒരു 2 types ഓഫ് റേഡിയേഷൻ ദാൻ വിസിബിളും അൾട്രാവയലും. ഇത് യൂസ് പണി നമ്മൾ കെമിക്കൽ എനർജി കെമിക്കൽ റിയാക്ഷൻ പണുന്നതിൻ്റെ പേര് ദ ഫോട്ടോകെമിക്കൽ റിയാക്ഷൻ. ഇനി ഫോട്ടോകെമിക്കൽ റിയാക്ഷൻസ്, കെമിക്കൽ റിയാക്ഷൻ വിച്ച് ടേക്സ് പ്ലേസ് ഇൻ ദ പ്രസൻസ് ഓഫ് എ വിസിബിൾ ആൻഡ് അൾട്രാവയലറ്റ് റേഡിയേഷൻ ഇസ് ഫോട്ടോകെമിക്കൽ റിയാക്ഷൻ. Example, photosynthesis. The branch of chemistry which deals with the study of photochemical reaction is what we call it as photochemistry. Okay, the branch of chemistry which deals with the study of photochemical reactions. Appo photochemical reaction le 2 types irukum. Onnu vanna absorption of light. This you can read in Tamil. അപ്പോൾ ഈ ഉങ്ങൾക്ക് വന്ന് അണ്ടർസ്റ്റാൻഡ് പണിയെടുക്കും നനയ്ക്കണേ. അത് വന്ന് ഫോട്ടോകെമിക്കൽ റിയാക്ഷൻ. ഓക്കെ, ദാറ്റ് ഈസ് ലൈറ്റ് യൂസ് പണി നമ്മൾ വന്ന് അപ്പോൾ അത് സബ്സ്റ്റൻസ് വന്ന് ലൈറ്റിനെ അബ്സോർബ് പണിയിട്ട് ഇറ്റ് വിൽ ഗിവ് യു എ റിയാക്ഷൻ. ദെൻ എമീഷൻ ഓഫ് ലൈറ്റ്, യു ക്യാൻ റീഡ് ഇറ്റ് ഇൻ തമിൽ, ഉൾമിഴിവ്. ഓക്കെ, സോ ഗിവിങ് ഔട്ട്, എമേഷൻ മീൻസ് ഗിവിങ് ഔട്ട്, ടേക്കിംഗ് ഇൻ ഇസ് അബ്സോർപ്ഷൻ. അതൊക്കെ വന്ന് എക്സാമ്പിൾ താൻ കെമിലൂമിനിസൻസ്, ഇതിൽ പാക്ക മുടിയാതെ യു മൈറ്റ് ഹാവ് സീൻ മിൻമിനി പൂച്ചി. ഓക്കെ, അത് ഉങ്ങൾക്ക് തരും ഇല്ലേ, അതുതാൻ ഇങ്ങനെ ഐ ഹാവ് ഗിവൻ ദ ഫോട്ടോ. ബാക്ക് ബാക്ക്ഗ്രൗണ്ട് വരുന്നതിനാൽ ഇറ്റ് ഈസ് നോട്ട് സീൻ, ഇറ്റ് ഈസ് എ പൂച്ചി. ഓക്കെ, അതൊക്കെ ബാക്കിൽ വന്ന് യു ക്യാൻ സീ എ ലൈറ്റ്. നൈറ്റ് ടൈമിൽ ഇറ്റ് വിൽ ബി വെരി ബ്യൂട്ടിഫുൾ, എക്സ്പെഷ്യലി ഇഫ് യു സീ ഇൻ ദ ഫീൽഡ്, വയൽ അന്ന മാതിരി ഇടത്തിലൊക്കെ പാത്താൽ നിറയെ ഇപ്പിടി പോയിട്ടേ ഇരിക്കും, ഇറ്റ് വിൽ ലുക്ക് വെരി ബ്യൂട്ടിഫുൾ. സോ ദാറ്റ് ഈസ് ആ കെമിലൂമിനിസൻസ്. അങ്ങ് വന്ന് അത് പൂച്ചയുടെ ഉള്ളിൽ നടക്കുന്ന ഒരു കെമിക്കൽ റിയാക്ഷനാല് ലൈറ്റ് വന്ന് ഇറ്റ് ഈസ് സെൻഡ് ഔട്ട്. സോ ഒരു റിയാക്ഷൻ വന്ന് ലൈറ്റിനെ അബ്സോർബ് പണി നടക്കാം, എമിറ്റ് പണി ഇറ്റ് ക്യാൻ ഹാപ്പൻ. ഓക്കെ, സോ അബ്സോർപ്ഷൻ ഓഫ് ലൈറ്റ് ഓർ എമേഷൻ ഓഫ് ലൈറ്റ് ക്യാൻ ബ്രിങ് അബൌട്ട് എ ഫോട്ടോകെമിക്കൽ റിയാക്ഷൻ. ഇനി ദെൻ വാട്ട് ഈസ് തേർമൽ റിയാക്ഷൻസ്, നമ്മൾ നോർമലി ചൊല്ലുന്ന റിയാക്ഷൻസ് ഈസ് തേർമൽ റിയാക്ഷൻ. അങ്ങനെ ദ റിയാക്ഷൻ ടേക്സ് പ്ലേസ് ബൈ അബ്സോർപ്ഷൻ ഓർ എമേഷൻ ഓഫ് ഹീറ്റ് എനർജി. ഹീറ്റ് എനർജി വെച്ച് തന്നെ അങ്ങനെ റിയാക്ഷൻ നടക്കും. ഇപ്പോൾ വന്ന് ഫോർ എക്സാമ്പിൾ ഉങ്ങൾ വന്ന് യു മൈറ്റ് ഹാവ് സീൻ ഗ്ലൂക്കോസ്,
ஒரு கிளாஸ் க்ளூக்கோஸ் எடுத்துகிட்டு இஃப் யூ புட் ஒரு கிளாஸில் கொஞ்சம் தண்ணி எடுத்து ஒரு ஸ்பூன் க்ளூக்கோஸ் போட்டுட்டு ஸ்டிரர் பண்ணியாலே க்ளூக்கோஸ் அந்த தண்ணியில் வந்து டிசால்வ் ஆகும், கலரும். அந்த கிளாஸுக்கு சுற்றி இஃப் யூ ஹோல்ட் இட் யூ கேன் ஃபீல் சில்னஸ். அது வாட் இஸ் அ திங், அந்த அட்மாஸ்ஃபியரில் உள்ள ஹீட் அது உள்ளே எடுத்து தான் அந்த ரியாக்ஷன் நடக்குது, அப்சார்ப்ஷன் ஆஃப் ஹீட். இனி அதே மாதிரி யூ டூ ஒன் திங், உங்களுக்கு வந்து சோப் பவுடர் இருக்கும், ஓகே, சோப் பவுடர் இஸ் ஆல்சோ எ ஃபார்ம் ஆஃப் கெமிக்கல் ஒல்லி. அந்த சோப் பவுடர் ஒரு பக்கெட்டில் தண்ணியில் போட்டுட்டு இஃப் யூ ஆர் ஏபிள் டு டிசால்வ், அது கையால் இஃப் யூ ஸ்டர் இட், அந்த கையில் வந்து யூ கேன் ஃபீல் த ஹீட். அங்கே வந்து என்ன ஆகும், அந்த டிசொல்யூஷன் ஆஃப் சோப் பவுடர் நடக்கும்போது ஹீட் எனர்ஜி வந்து இட் இஸ் கிவிங் அவுட், தட் இஸ் எமிஷன். ஸோ அந்த மாதிரி ரியாக்ஷன்ஸ் தான் normal one, which is thermal reactions. They can take place in the absence of light. இருட்டில் டார்க்கில் வச்சாலும் யூ கேன் டிசால்வ் சோப் பவுடர் இன் வாட்டர் ஒரு குளுக்கோஸ் இன் வாட்டர், இல்லையா, அதுக்கு வந்து லைட் வேணும்னு கிடையாது. பட் ஃபோட்டோசிந்தோசிஸ் வந்து டே டைமில் மட்டும்தான் ஹேப்பன், பிகாஸ் இட் நீட்ஸ் லைட் எனர்ஜி. இனி அதுக்கு ஒரு எக்ஸாம்பிள் தான் சிங்க் ஆக்சைடும் கார்பனோட ஆக்ட் ஆயால் ஜிங்கும் கார்பன் மோனோக்சைடும் ப்ரொடியூஸ் ஆகும். தட் இஸ் அன் எக்ஸாம்பிள் ஆஃப் நார்மல் தேர்மல் ரியாக்ஷன். இல்லை பர்ஸ்டிங் ஆஃப் கிராக்கர், தட் இஸ் வாட், அது வந்து நிறைய ஹீட் கிவிங் அவுட் தான் ஹேப்பன். ஸோ தட் இஸ் அன் எக்ஸாம்பிள் ஃபார் நார்மல் தேர்மல் ரியாக்ஷன். ஓகே, ஸோ ஹீட் எனர்ஜி அப்சார்போ எமிட்டோ பண்ணி ஒரு ரியாக்ஷன் நடக்குது தேர்மல் ரியாக்ஷன். லைட் எனர்ஜி யூஸ் பண்ணின வந்து ஃபோட்டோகெமிக்கல் ரியாக்ஷன். இனி டிஃப்ரென்ஸ் பிட்வீன் தேர்மல் அண்ட் ஃபோட்டோகெமிக்கல் ரியாக்ஷன், திஸ் இஸ் வெரி இம்பார்ட்டன்ட் ஒன். ஸோ இன் அ தேர்மல் ரியாக்ஷன் ஆக்டிவேஷன் எனர்ஜி இஸ் டிரைவ் டியூ டு கொலியூஷன் ஆஃப் ரியாக்டன் மாலிக்யூல். இங்கே வரும்போது வென் யூ டேக் த தேர்மல் ரியாக்ஷன்ஸ் இந்த ரியாக்டன் வந்து கொலைட் ஆகித்தான் ரியாக்ட் ஆகும்னு இட் இஸ் செட். ஓகே, அது ஒரு தியரி. ஓகே, ஸோ தட் இஸ் ஒன் பை கொலியூஷன் ஆஃப் ரியாக்டன் மாலிக்யூல். இன் ஃபோட்டோகெமிக்கல் ரியாக்ஷன் ஆக்டிவேட்டரி எனர்ஜி இஸ் டிரைவ் டியூ டு அப்சார்ப்ஷன் ஆஃப் லைட் பை விச் தே ஆர் இரேடியேட்டட். அவங்களுக்கு கொடுக்கணும் லைட்டை அப்சர்வ் பண்ணி தான் ஃபோட்டோகெமிக்கல் ரியாக்ஷன் நடக்குது. இன் தேர்மல் ரியாக்ஷன் நம்பர் ஆஃப் ஆக்டிவேட்டட் மாலிக்யூல் டிபெண்ட் ஆன் டெம்பரேச்சர் ஆஃப் த ரியாக்ஷன். டெம்பரேச்சரை டிபெண்ட் பண்ணி தான் எவ்வளோ மாலிக்யூல்ஸ் ப்ராடக்ட் ஆகிட்டு கன்வெர்ட் பண்ணும்னு தெரியுது. இங்கே வந்து நம்பர் ஆஃப் ஆக்டிவேட்டட் மாலிக்யூல் டிபெண்ட் ஆன் இன்டென்சிட்டி ஆஃப் த லைட், லைட்டின் இன்டென்சிட்டியை பேஸ், லைட்டின் பவர்னை பேஸ் செய்து தான் எவ்வளோ மாலிக்யூல்ஸ் ரியாக்ட் ஆகும்னு தெரியும். தேர்மல் ரியாக்ஷன் டேக்ஸ் பிளேஸ் பை அப்சார்ப்ஷன் ஆர் எவல்யூஷன் ஆஃப் ஹீட், ஹீட் அப்சார்ப் பண்ணி இவால்வ் பண்ணி நடக்கும். தட் இஸ் வாட் டூ எக்ஸாம்பிள்ஸ் ஆகிட்டோம். ஃபோட்டோகெமிக்கல் ரியாக்ஷன் இன்வால்வ் ஒல்லி அப்சார்ப்ஷன் ஆஃப் லைட், அப்சார்ப்ஷன் ஆஃப் லைட்னு ஃபோட்டோகெமிக்கல்னு வர அதர் ஒன் வி கால் இட் இஸ் லூமினிசன்ஸ், எமிஷன் வந்து லூமினிசன்ஸ்னு சொல்லும். ஓகே, இனி தேர்மல் ரியாக்ஷன்ஸ் கேன் பி கேரிட் அவுட் இன் டார்க், திஸ் கேனாட் பி கேரிட் அவுட் இன் டார்க், திஸ் நீட்ஸ் லைட். ஓகே, ஸோ தீஸ் ஆர் த சம் டிஃப்ரென்சஸ் பிட்வீன் தேர்மல் அண்ட் ஃபோட்டோகெமிக்கல் reaction. This is also very important one, you can get question, so study this differences. So you ungal vandu idu mattum remember panna or photosynthesis, that is production of glucose vandu nadakkanaale it will happen only in the presence of light, but dark la nadakkana reactions tha தேர்மல் ரியாக்ஷன்ஸ். அங்கே வந்து எவல்யூஷன் ஆர் அப்சார்ப்ஷன் ஆஃப் ஹீட் எனர்ஜி, இங்கே வந்து இட் இஸ் அப்சார்ப்ஷன் ஆஃப் லைட். ஓகே, இனி ஈ ஃபோட்டோகெமிக்கல் ரியாக்ஷன்ஸ் கவர்ன் பண்ணுனது மூணு லோஸ் தான், க்ரோத்தஸ் ட்ரேப்பர் லோ, ஸ்டார்க் ஐன்ஸ்டீன் லோ அண்ட் பியர் லாம்பர்ட்ஸ் லோ. அந்த மூணு லோ படி தான் இந்த ஃபோட்டோகெமிக்கல் ரியாக்ஷன் நடக்கும். இனி இட் ஸ்டேட்ஸ் தட் க்ரோத்தஸ் ட்ரேப்பர் லோ, ஃபர்ஸ்ட் லோ, it states that only those reactions or radiation, sorry, only those radiation which are absorbed by the reacting substance is responsible for bringing about a chemical reaction. நம்மள் வந்து ஒரு ஒரு consider this, ஒரு பீக்கரில் ஒரு ரியாக்ஷன் எடுத்து we are passing the light. அப்போ எல்லா லைட்டும் வந்து அப்சர்வ் பண்ணணும்னு கிடையாது. See, some light is coming out. This we call it as transmitted light.
സം ലൈറ്റ് വന്ന് ഇറ്റ് വിൽ ബി അബ്സോർബിങ് ഇത് വന്ന് അതിനുള്ളിലേക്ക് പോകും ഇനി സം ലൈറ്റ് വന്ന് എന്നാകും ഇങ്ങനെ വന്നിട്ട് സ്കാറ്റർ അല്ലെ റിഫ്ലക്ട് ബാക്ക് ആകും സോ ഇത് റിഫ്ലക്റ്റഡ് ലൈറ്റും ട്രാൻസ്മിറ്റഡ് ലൈറ്റും കെമിക്കൽ റിയാക്ഷൻ ബ്രിങ് പണാതെ ഓക്കെ ഒള്ളി ദ ലൈറ്റ് വിച്ച് ഈസ് അബ്സോർബ് വിൽ ബ്രിങ് അബൌട്ട് എ കെമിക്കൽ റിയാക്ഷൻ ഒരു എക്സാമ്പിൾ എടുക്കും നിങ്ങൾ വന്ന് ഒരു ചിന്ന കുളന്തയുടെ കയ്യിൽ യു ആർ ഗീവിങ് സം ഫുഡ് ടു ഈറ്റ് അവൻ എന്നെ പെണ്ണും വിളയാടിയിട്ട് തന്നെ അത് സാപ്പിടും ഇല്ലയോ അതിൽ വന്ന് ഇത് ബൗൾ ഫുള്ളാ നിങ്ങൾ ഫുഡ് കൊടുത്താൽ ഒരു മേ ബി ഒരു 75% അവൻ വന്ന് ഇറ്റ് വിൽ ബി പുട്ട് ഔട്ട് സൈഡ് അത് ബൗൾക്ക് വെളിയിൽ താൻ പോടും അത് 25% താൻ അവനക്കുള്ള പോകും അവനക്കുള്ള പോണതാൻ അവനെ വന്ന് ഗ്രോ പണ്ണ നീഡായിരിക്കും ഇല്ലയോ വെൻ ഹി ടുക്ക് 1/4 ഓഫ് ദ ബൗൾ ഫുഡ് നമുക്ക് ചൊല്ല മുടിയാതെ ഒരു ബൗൾ അവൾ സാപ്പിട്ടെന്ന് അവൻ വന്ന് സാപ്പിട്ടത് വന്ന് 1/4 ഓഫ് ദ ബൗൾ ഇല്ലയോ അന്ന മാതിരി താനെങ്കിൽ എന്നെ റേഡിയേഷൻ വന്ന് അത് ഉള്ള പോണ സബ്സ്റ്റൻസിനുള്ള പോണ ദാറ്റ് ഈസ് അബ്സോർപ്ഷൻ അത് താൻ ഒരു കെമിക്കൽ റിയാക്ഷൻ ബ്രിങ് അബൌട്ട് ഓക്കെ സോ ഓൺലി ദോസ് റേഡിയേഷൻ വിച്ച് ആർ അബ്സോർബ് ബൈ ദ റിയാക്ടിങ് സബ്സ്റ്റൻസ് ഈസ് റെസ്പോൺസിബിൾ ഫോർ ബ്രിങ്ങിങ് അബൌട്ട് എ കെമിക്കൽ റിയാക്ഷൻ ലോ ഈസ് പ്യുവർലി ക്വാണ്ടിറ്റേറ്റീവ് ആൻഡ് ഗിവ്സ് നോ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദ നമ്പർ ഓഫ് മോളിക്യൂൾസ് റിയാക്ടഡ് ആൻഡ് എമൗണ്ട് ഓഫ് ലൈഫ് ഇത് വന്ന് എപ്പടി താൻ ചൊല്ലിയിരിക്കുക അതിൽ എവ്വളോ മോളിക്യൂൾസ് അബ്സോർബ് പണിയർക്ക് ഇല്ല എവ്വളോ മോളിക്യൂൾസ് അബ്സോർബ് പണിയർക്ക് പ്രോഡക്റ്റ് ആയിട്ട് കൺവേർട്ട് ആയിരിക്കുക അതൊന്നും വന്ന് അത് ലോ ഈസ് നോട്ട് സ്റ്റേറ്റ് ഇത് വന്ന് യു ഫോർഗെറ്റ് ഇറ്റ് യു റിമെമ്പർ ദ സ്റ്റേറ്റ്സ് ദാറ്റ് ഓൺലി ദോസ് റേഡിയേഷൻ വിച്ച് ആർ അബ്സോർബ് ബൈ ദ റിയാക്ടിങ് സബ്സ്റ്റൻസ് ഈസ് റെസ്പോൺസിബിൾ ഫോർ ബ്രിങ്ങിങ് അബൌട്ട് എ കെമിക്കൽ റിയാക്ഷൻ ഓക്കെ ഇനി സ്റ്റാർക്ക് ഐൻസ്റ്റീനിലോ അതൊക്കെ വന്ന് പ്രിൻസിപ്പിൾ ഓഫ് ക്വാണ്ടം ആക്ടിവേഷൻ എന്ന് പേരെടുക്കുക ബിക്കോസ് അത് ക്വാണ്ടം മെക്കാനിക്സിനെ ബേസ് പണി രണ്ട് സയൻറ്റിസ്റ്റ് സ്റ്റാർക്കും ഐൻസ്റ്റീനും ഡെവലപ്പ് പണി അത് ഓക്കെ വാട്ട് ഈസ് ദാറ്റ് ഇറ്റ് സ്റ്റേറ്റ്സ് ദാറ്റ് ഈച്ച് മോളിക്യൂൾ ടേക്കിംഗ് പാർട്ട് ഇൻ എ കെമിക്കൽ റിയാക്ഷൻ അബ്സോർബ് ഓൺലി വൺ ക്വാണ്ടം ഓർ ഫോട്ടോൺ ഓഫ് ലൈറ്റ് ഇപ്പം 10 മോളിക്യൂൾ നിങ്ങളുടെ കയ്യിലുണ്ട് യു ആർ ഗീവിങ് ലൈറ്റ് ഒരു മോളിക്യൂൾ ഒരു ക്വാണ്ടം ലൈറ്റ് താൻ എടുക്കും ഇല്ല യു റിമെമ്പർ ഇൻ ദിസ് വേ ഉങ്ങളുടെ വന്ന് ഒരു മോളിക്യൂൾ ഇർക്ക് റിയാക്റ്റൻ്റ് ആയിട്ട് ഉങ്ങൾ വന്ന് 10 ക്വാണ്ടം ഓഫ് ലൈറ്റ് എനർജി പാക്കറ്റ്സ് ഓഫ് ലൈറ്റ് കൊടുത്ത് എനർജി കൊടുത്താൽ അത് മോളിക്യൂൾ വന്ന് ഒന്നും മറ്റും താൻ അബ്സോർബ് പണം അതൊക്കെ വന്ന് നിറയെ അബ്സോർബ് പണാനുള്ള കേപ്പബിലിറ്റി കിടയാതെ ഓക്കെ സോ ഈച്ച് മോളിക്യൂൾ ടേക്കിംഗ് പാർട്ട് ഇൻ എ കെമിക്കൽ റിയാക്ഷൻ അബ്സോർബ് ഓൺലി വൺ ക്വാണ്ടം ഓർ ഫോട്ടോൺ ഓഫ് ലൈറ്റ് വാട്ട് ഈസ് മീൻ ബൈ ക്വാണ്ടം സ്മോളസ്റ്റ് എനർജി പ്രസൻറ്റ് ഇൻ ദ ലൈറ്റ് ഇപ്പോൾ ലൈറ്റ് എനർജിയിൽ ചൊല്ലുമ്പോൾ വാട്ട് വി സേസ് ഇസ് അതൊരു കണ്ടിന്യൂസ് ഇരിക്കാതെ ഇറ്റ് വിൽ ബി ഇൻ ദ പാക്കറ്റ്സ് അല്ലെ സ്മോൾ പാക്കറ്റ്സ് ഓഫ് എനർജി ഇരിക്കും അപ്പോൾ ഈ റേഡിയേഷന് ഒരു എനർജി അസോസിയേറ്റ് ആയിരിക്കും അന്ന് എനർജിക്ക് താൻ ഫോട്ടോൺ ചൊല്ലുന്നത് മിനിമം എനർജി അപ്പോൾ ഒരു ഫോട്ടോൺ താൻ ഒരു മോളിക്യൂളിനെ അബ്സോർബ് പണ മുടിയും നിറയെ വന്ന് അബ്സോർബ് പണ മുടിയും സി ഇങ്ങനെ ഒരു മോളിക്യൂൾ ഇറക്ക് ഒരു ഫോട്ടോൺ ഇങ്ങനെ അബ്സോർബ് ആകുമ്പോൾ ഇത് വന്ന് ഒരു എക്സൈറ്റഡ് ആയി കൺവേർട്ടഡ് ടു പ്രോഡക്റ്റ് ഓക്കെ സോ ഈച്ച് മോളിക്യൂൾ ക്യാൻ അബ്സോർബ് ഉള്ളി വൺ ക്വാണ്ടം ഇനി ഇത് വന്ന് സ്റ്റാർക്കും ഐൻസ്റ്റീനും ഉള്ള രണ്ട് സയൻറ്റിസ്റ്റ് ഇൻഡിപെൻഡൻ്റ്ലി എനൻഷ്യേറ്റഡ് ഇറ്റ് ഓക്കെ ഡിഡ് ഇറ്റ് ബേസ്ഡ് ഓൺ ക്വാണ്ടം മെക്കാനിക്സ് സോ അതിനാൽ പ്രിൻസിപ്പിൾ ഓഫ് ക്വാണ്ടം ആക്ടിവേഷൻ എന്ന് അതിന് പേരെടുക്കും ഇനി സ്റ്റാർക്ക് ഐൻസ്റ്റീൻ ലോ വെച്ച് എനർജി ഓഫ് വൺ ക്വാണ്ടം ഓഫ് ലൈറ്റ് വന്ന് എപ്സലോൺ എന്ന് ചൊല്ലും അത് ഇറ്റ് ഈസ് ഈക്വൽ ടു എച്ച് ന്യൂ ന്യൂ വന്ന് ഫ്രീക്വൻസി ഓഫ് ദി റേഡിയേഷൻ ദാറ്റ് ഇസ് വാട്ട് ഐ ടോൾ റേഡിയേഷൻ വന്ന് ഇപ്പിടി വേവ്സ് ആയിരിക്കും സോ അപ്പിടി വന്ന് നിറയെ വേവ്സ് ഇറക്കും ഇല്ല ഒരു പോയിന്റ് നമ്മൾ എടുത്തിട്ട് ഈ വേവ്സ് പാസ് പണുന്നത് എവ്വളോ വേവ്സ് പാസ് പണിയർക്കും ഒരു സെക്കൻഡിൽ നിന്ന് പാത്താൽ ദാറ്റ് ഈസ് വാട്ട് ഈസ് നോൺ എസ് ഫ്രീക്വൻസി സോ എച്ച് ന്യൂ എപ്സലോൺ ഈസ് ഈക്വൽ ടു എച്ച് ന്യൂ ഒരു ക്വാണ്ടം ഓഫ് ലൈറ്റിൻ്റെ വാല്യൂ വന്ന് നമുക്ക് എപ്പിടി കണ്ടുപിടിക്കാമെന്ന് വെച്ചാൽ എച്ച് ഇൻറ്റു ന്യൂ എച്ച് വന്ന് ഒരു കോൺസ്റ്റൻ്റ് പ്ലാങ്ക്സ് കോൺസ്റ്റൻസ് വല്ലും 6.626 ഇൻറ്റു 10⁻¹⁴ ജൂൾ സെക്കൻഡ് അതിൻ്റെ വാല്യൂ ഓക്കെ സോ ഒരു ലൈറ്റിന് വന്ന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഫ്രീക്വൻസി വന്ന് 25 μm പെർ സെക്കൻഡ് എന്ന് ചൊല്ലിയാൽ 6.626 ഇൻറ്റു 10⁻³⁴ ഇൻറ്റു 25 വിൽ ബി ദ എനർജി ഓഫ് ദ ലൈറ്റ് ഓക്കെ സോ ദാറ്റ് ഈസ് വാട്ട് ആൻഡ് ന്യൂ എന്ന് ചൊല്ലുന്ന വന്ന് വി ക്യാൻ ഓൾസോ റൈറ്റ് ഇറ്റ് എസ്
it is equal to c by lambda. C vandu velocity of the light, lambda wavelength. So in the expression vandu epsilon is equal to hc by lambda, you can write it, okay, where lambda is the wavelength, c is the velocity. Velocity of the light constant, 3 into 10 to the power 10 centimeter per second. Ini this is for oru quantum of light. Ini oru mole of reacting substance eduthal, otherwise you can say in this way, idu vandu for one molecule, oru molecule inde value energy is what is known as quantum. Okay, ini oru mole eduthal, oru mole edukkumbod adile evlo ഇത് ഇരിക്കും, മോളിക്യൂൾസ് ഇരിക്കും, അവഗാഡ്രോ നമ്പർ, അവഗാഡ്രോ നമ്പർ എവ്വളവ്? 6.023 × 10²³. അവളവ് മോളിക്യൂൾസ് താൻ ഒരു മോളിൽ പ്രസൻറ്റ്. ഓക്കെ, ഒരു മോളിക്യൂളിൻ്റെ എനർജി എന്ന് ചൊല്ലുന്നത്, അബ്സോർബ് പണ്ടുന്ന എനർജി എന്ന് ചൊല്ലുന്നത് എച്ച് ന്യു. ഇനി അവഗാഡോ നമ്പർ അബ്സോർബ് പണ്ടുന്നത് വന്ന് എൻ എ, അവഗാഡോ നമ്പർ ഇൻറ്റു എഷ്ണു. ഒരു മോളിക്യൂളിൻ്റെ എഷ്ണു എങ്കിൽ എൻ എ നമ്പർ ഓഫ് മോളിക്യൂൾസിന് എൻ എ ഇൻറ്റു എഷ്ണു. ആൻഡ് ദാറ്റ് വി കോൾ ഇറ്റ് ആസ് ഐൻസ്റ്റീൻ എനർജി. അസോസിയേറ്റഡ് വിത്ത് ഐൻസ്റ്റീൻ ഇസ് ഈക്വൽ ടു ദ എനർജി ഓഫ് അവഗാഡോ നമ്പർ ഓഫ് മോളിക്യൂൾസ്. അത് വന്ന് എൻ എ ഇൻറ്റു എഷ്ണു. എൻ എ വന്ന് അവഗാഡോ നമ്പർ, ആ എഷ്ണുവിനെ വന്ന് എച്ച് സി ബൈ ലാംഡ ആയിട്ടും വി ക്യാൻ പുട്ട്. ഓക്കെ, these two things you have to remember, numerical problems vara. So energy associated with one molecule is epsilon, which is h nu, and associated with one mole is e, that is equal to na into h nu. Na is Avogadro number. What is the reason? Is one mole contain Avogadro number of molecules. Any third law is Beer-Lambert's law. Beer-Lambert's law, as the name says, it is actually a combination of two laws. Mathematical expression vanda I is equal to I0 into e raised to minus kcx. Okay, ini adu combination of two laws. Oru law ede veru vanda Lambert's law, one is Beer law. Okay, Lambert's law il vanda what is thing, I is equal to I0 into e raised to minus kx varu. ഓക്കെ, ബിയർ ലോ വന്ന് ഐ ഈസ് ഈക്വൽ ടു ഐ സീറോ ഇൻറ്റു ഇ റേസ് ടു മൈനസ് കെ സി. ഒന്നിൽ എക്സ്, ഒന്നിൽ സി. വാട്ട് ഈസ് എക്സ് ആൻഡ് വാട്ട് ഈസ് സി, വിൽ സി ഇൻ ഡീറ്റെയിൽ. ഓക്കെ, ഇനി ഒരു സബ്സ്റ്റൻസ് ഈസ് എക്സ്പോസ് ടു ലൈറ്റ്, എ പാർട്ട് ഓഫ് ദ റേഡിയേഷൻ ഈസ് അബ്സോർബ് സ്കാറ്റേർഡ് ആൻഡ് ട്രാൻസ്മിറ്റഡ്. ഓക്കെ, ഒരു ലൈറ്റ് വന്ന് നമ്മളൊരു സബ്സ്റ്റൻസ്, ഇത് ഗ്രീൻ കളർ വന്ന് ഇറ്റ് ഈസ് ഒരു സബ്സ്റ്റൻസ് ആയിട്ട് എടുത്ത് ഒരു ലൈറ്റ് ഇതിൽ പാസ് പണ്ടുമ്പോൾ എവറിത്തിങ് വിൽ നോട്ട് ബി അബ്സോർബ്ഡ്. കൊഞ്ചം വന്ന് അബ്സോർബ് പണിയർക്കും ഉള്ളേ പോവും, കൊഞ്ചം വന്ന് ആ മെറ്റീരിയലിലൂടെ വെളിയിൽ ഇറ്റ് വിൽ കം. സംടൈംസ് ഇറ്റ് വിൽ നോട്ട് എൻറ്റർ, അത് റിഫ്ലക്റ്റ് ആകും. റിഫ്ലക്റ്റ് ആകുന്ന ഒരേ ഡയറക്ഷനിൽ വരുന്നതാണ് വി കോൾ ഇറ്റ് ഇസ് റിഫ്ലക്ഷൻ. പല ഡയറക്ഷനിൽ ഇപ്പോൾ ഇപ്പിടി വന്നിട്ട് ഇപ്പിടി പോകുന്നത് വന്ന് വാട്ട് വി കോൾ ഇറ്റ് സ്കാറ്ററിങ്. സോ സ്കാറ്ററിങ് ഹാൻ ഹാപ്പൻ ട്രാൻസ്മിറ്റഡ് ഓർ ഇറ്റ് ക്യാൻ ബി അബ്സോർബ്ഡ്. ഓക്കെ, സി ഇത് വന്ന് ഇപ്പിടി തിരുപ്പി പോണത്. ഓക്കെ, ഇത് വന്ന് അബ്സോർബ് ആയിരിക്കും, ബ്ലാക്ക് കളറിൽ പാത്രിക്കും, ഇത് അതിൻ്റെ ഉള്ളിലൂടെ ഇറ്റ് ഈസ് കമ്മിങ് ഔട്ട്. സോ ദാറ്റ് ഈസ് ട്രാൻസ്മിഷൻ, ദിസ് ഈസ് അബ്സോർപ്ഷൻ ആൻഡ് ദിസ് ഈസ് റിഫ്ലക്ഷൻ. നമ്മൾ വന്ന് ഇങ്ങനെ വന്ന് വി ആർ ഗോയിങ് ടു ടേക്ക് ഓൺലി അബ്സോർപ്ഷൻ. ഓക്കെ, അബ്സോർബ്ഡ് ആയിട്ടുള്ള ലൈറ്റ് മട്ടുന്നാൽ കെമിക്കൽ റിയാക്ഷൻ വിൽ ബി ബ്രിങ്ങിങ് ഔട്ട്. സോ ഇത് വന്ന് അബ്സോർബ് പണ്ണുമ്പോൾ വാട്ട് ഹാപ്പൻ, ഇപ്പോൾ നമ്മളൊരു ലൈറ്റ് പാസ് പണിയാൽ ഓക്കെ ഇപ്പിടി എടുക്കുക, ദിസ് ഇസ് ദ പവർ ഓഫ് ദ ലൈറ്റ് എടുത്താൽ അതിൻ്റെ ഹാഫ് ഇത് അബ്സോർബ് പണിയാൽ തിരുപ്പി ഇന്ന് ട്രാൻസ്മിറ്റഡ് ലൈറ്റ് വരുന്നത് വന്ന് ലെസ് പവറിലായിരിക്കും, ഇൻറ്റൻസിറ്റി ലെസ് ആയിരിക്കും. ഈ ലെസ് ഇൻ ഇൻറ്റൻസിറ്റി വന്ന് ഈ മെറ്റീരിയലിൻ്റെ തിക്നെസ്സിനെ ഡിപ്പെൻഡ് പണാം, കോൺസെൻട്രേഷനെ ഡിപ്പെൻഡ് പണാം. ഓക്കെ, സോ ദ ഡിക്രീസ് ഇൻ ദി ഇൻറ്റൻസിറ്റി ഓഫ് ദ ലൈറ്റ് can depend on thickness and concentration of the absorption medium. ഇതു വന്ന് see this is what, ഇത് ഇപ്പിടി എടുക്കുമ്പോൾ ഒരു തിക്നെസ് മീൻസ് ഇൻ ദ ലെങ്ത്. ഇപ്പോൾ ഇത് വന്ന് ഒരു സൊല്യൂഷൻ ഒരു ബീക്കറിൽ എടുത്തിരിക്കുമെങ്കിൽ അത് ബീക്കറിൻ്റെ ലെങ്ത് താൻ തിക്നെസ്. അതൊക്കെ വന്ന് വി ക്യാൻ ഓൾസോ കോൾ ഇറ്റ് എസ് പാത്ത് ലെങ്ത്. വേവ് റേഡിയേഷൻ പോണ പാത്തിൻ്റെ ലെങ്ത്. ഇല്ല ഈ സൊല്യൂഷൻ ഒരു കോൺസെൻട്രേഷൻ ഇരിക്കും, ഇല്ലേ, വൺ മോളാ.
സൊല്യൂഷൻ ഇല്ല, 10 മോളാർ സൊല്യൂഷൻ. അതിന് ഒരു മോളാർ സൊല്യൂഷൻ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇഫ് യു ആർ ടേക്കിംഗ് ഷുഗർ സൊല്യൂഷൻ, ഒരു മോളാർ അബ്സോർബ് പണിതും 10 മോളാർ അബ്സോർബ് പണിതും ഡിഫറെൻറ്റ് ക്വാണ്ടിറ്റി ആയിരിക്കും. അതേമാതിരി ഇഫ് യു ആർ ടേക്കിംഗ് എ ബീക്കർ, ഒരു 1 സെൻറ്റിമീറ്റർ ബീക്കറിൽ ഷുഗർ സൊല്യൂഷൻ എടുത്താലും 2 സെൻറ്റിമീറ്റർ ബീക്കറിൽ ഇഫ് യു ആർ ടേക്കിംഗ് ദ ഷുഗർ സൊല്യൂഷൻ, ഇതൊക്കെ രണ്ടിൻ്റെ എമൗണ്ട് ഓഫ് ലൈറ്റ് അബ്സോർബ് പണിയത് വേരി ആകും. ഓക്കെ, അത് താൻ പിയേഴ്സ് ലോയും ലാംബേർട്സ് ലോയും. ലാംബേർട്സ് ലോ ടോൾഡ് ദ ഡിക്രീസ് ഇൻ ഇൻറ്റൻസിറ്റി ഈസ് വിത്ത് റെസ്പെക്ട് ടു തിക്നെസ് ഓഫ് ദ മീഡിയം. മീഡിയത്തിൻ്റെ തിക്നെസ്, അതായത് പാത്ത് ലെങ്ത്തിനെ ഡിപ്പെൻഡ് പണിയെടുക്കും. സോ ദ ലോ സ്റ്റേറ്റ്സ് ദാറ്റ് വെൻ എ ബീം ഓഫ് ലൈറ്റ് പാസസ് ത്രൂ എ സൊല്യൂഷൻ കണ്ടെയ്നിങ് എ ലൈറ്റ് അബ്സോർബിംഗ് സബ്സ്റ്റൻസ്, ദ ഇൻറ്റൻസിറ്റി ഓഫ് ദ റേഡിയേഷൻ ഡിക്രീസസ് എക്സ്പോണൻഷ്യലി വിത്ത് ഇൻക്രീസ് ഇൻ തിക്നെസ് ഓഫ് ദി മീഡിയം. ഇൻക്രീസ് ഇൻ തിക്നെസ് ഓഫ് ദ മീഡിയം, ഇൻക്രീസസ് എന്നുള്ള വേണ്ട, ഇൻക്രീസ് ഇൻ തിക്നെസ് ഓഫ് ദ മീഡിയം. എക്സ്പോണൻഷ്യലി മീൻസ് ഇറ്റ്സ് നോട്ട് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ. ഇപ്പിടി വരും ഐ ഈസ് ഈക്വൽ ടു ഐ സീറോ ഇൻറ്റു ഇ റേസ് ടു മൈനസ് കെ എക്സ്. ദിസ് ആൻ എക്സ്പോണൻഷ്യൽ. യു ജസ്റ്റ് ഇമാജിൻ ദാറ്റ് ഒന്ന് ഒരു മീഡിയത്തിലൂടെ അല്ലെ ഒരു സബ്സ്റ്റൻസിന് ലൈറ്റ് അബ്സോർബ് പണ്ണാൻ കപ്പാസിറ്റി ഉള്ള ഒരു സബ്സ്റ്റൻസിലൂടെ ലൈറ്റ് പാസ് പണ്ണുമ്പോൾ വാട്ട് ഹാപ്പൻ, കൊഞ്ചം ലൈറ്റ് വന്ന് അത് അബ്സോർബ് പണ്ണും. അപ്പോൾ അത് ഇൻറ്റൻസിറ്റി ഓഫ് ദ ലൈറ്റ് വന്ന് വേരി ആകും, അല്ലെ അത് ഡിക്രീസ് ആകും, അത് കമ്മിയാകും. ആ കമ്മിയാകുന്നത് പാത്ത് ലെങ്തിനെ ഡിപ്പെൻഡ് പണിയെടുക്കും, എവ്വളവ് ദൂരം അതിലൂടെ പാസ് പണിയെടുക്കും. 1 സെൻറ്റിമീറ്ററെങ്കിലും കൊഞ്ചം, 2 സെൻറ്റിമീറ്ററെങ്കിൽ നിറയെ അബ്സോർബ് പണ്ണും, 0.5 സെൻറ്റിമീറ്ററെങ്കിൽ 1 സെൻറ്റിമീറ്ററിനേക്കാളും ലെസ് ദാൻ അബ്സോർബ് പണ്ണും. അതുതാൻ വാട്ട് ഹി കോൾഡ് ഇറ്റ് ആസ് ലാംബേർട്സ് ലോ. ലാംബേർട്സ് എന്നുള്ള സയൻറ്റിസ്റ്റ് ആണ് ഹി ഫൈൻഡ് ഔട്ട് ഇറ്റ്. അത് മാത്തമാറ്റിക്കലായിട്ട് എക്സ്പ്രസ് പണ്ണുമ്പോൾ ഐ ഈസ് ഈക്വൽ ടു ഐ സീറോ ഇൻറ്റു ഇ റേസ് ടു മൈനസ് കെ എക്സ് എന്ന് വരും. ഐ വന്ന് ഇൻറ്റൻസിറ്റി ഓഫ് ദി ട്രാൻസ്മിറ്റഡ് ലൈറ്റ്, ഐ സീറോ ഈസ് ഇൻറ്റൻസിറ്റി ഓഫ് ദി ഇൻസിഡൻറ്റ് ലൈറ്റ്. ഇൻസിഡൻറ്റ് ലൈറ്റ് മീൻസ് ഇത്, ദിസ് ഇസ് ഇനീഷ്യൽ വൺ. ട്രാൻസ്മിറ്റഡ് മീൻസ് കമ്മിങ് ഔട്ട്. ഓക്കെ, ആൻഡ് കെ ഈസ് എ കോൺസ്റ്റൻറ്റ്, എക്സ് ഇസ് ദി തിക്നെസ് ഓർ പാത്ത് ലെങ്ത് ഓഫ് ദ മീഡിയം. തിക്നെസ് അല്ലെങ്കിൽ പാത്ത് ലെങ്ത്, അത് റേഡിയേഷൻ മൂവ് ആകുന്ന പാത്തിൻ്റെ ലെങ്ത്. ഓക്കെ, ഇനി ബിയേഴ്സ് ലോ വന്ന് ടെൽസ് ദാറ്റ് ഇറ്റ് ഡിക്രീസ് ഇൻ ഇൻറ്റൻസിറ്റി ഈസ് വിത്ത് റെസ്പെക്ട് ടു കോൺസെൻട്രേഷൻ ഓഫ് ദി മീഡിയം. സോ ബിയേഴ്സ് ലോ സ്റ്റേറ്റ്സ് ദാറ്റ് വെൻ എ ബീം ഓഫ് ലൈറ്റ് പാസസ് ത്രൂ എ സൊല്യൂഷൻ കണ്ടെയ്നിങ് എ ലൈറ്റ് അബ്സോർബിംഗ് സബ്സ്റ്റൻസ്, ദ ഇൻറ്റൻസിറ്റി ഓഫ് ദ റേഡിയേഷൻ ഡിക്രീസസ് എക്സ്പോണൻഷ്യലി വിത്ത് ഇൻക്രീസ് ഇൻ കോൺസെൻട്രേഷൻ ഓഫ് ദ മീഡിയം. കോൺസെൻട്രേഷനെ ഡിപ്പെൻഡ് പണ്ണുന്നു. നമ്മൾ വന്ന് ഇങ്ങനെ പാത്ത് ലെങ്ത് കോൺസ്റ്റൻ്റ് ആയി വെച്ചിരിക്കും. ഓക്കെ, 1 സെൻറ്റിമീറ്റർ ഒരേ ബീക്കർ ഇരിക്കും. ഇതിൽ നമ്മൾ ഫസ്റ്റ് 1 മോളാർ ഷുഗർ സൊല്യൂഷൻ എടുത്ത് ലൈറ്റ് പാസ് പണ്ണുമ്പോൾ കൊഞ്ചം ലൈറ്റ് അബ്സോർബ് ആകും. ഇനി നിനക്ക് 10 മോളാർ സൊല്യൂഷൻ എടുത്താൽ ഇതിനേക്കാളും നിറയെ അത് അബ്സോർബ് പണ്ണും. ഇനി ഒരു 20 മോളാർ എടുത്താൽ എഗെയിൻ അത് നിറയെ അബ്സോർബ് പണ്ണും. അപ്പോൾ വാട്ട് ഹാപ്പൻ, നമ്മൾ ഇതിലൂടെ പാസ് പണുന്ന ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കമ്മി അബ്സോർബ് പണിയാൽ ഇൻറ്റൻസിറ്റി മോറായിരിക്കും, നിറയെ അബ്സോർബ് പണിയാൽ ഇൻറ്റൻസിറ്റി വന്ന് റൊമ്പ ലെസ് ആയിരിക്കും. ഇല്ലയോ, സി ഇത് വന്ന് ഇൻസിഡൻ്റ് ലൈറ്റ് ഇത് അബ്സോർബ് പണ്ണുന്നത്. സോ ഇങ്ങനെ വന്ന് നിറയെ അബ്സോർബ് പണിയാൽ ഇത് വന്ന് തിന്നായിട്ടേ വരും. ഓക്കെ, സോ ഡിക്രീസ് ഇൻ ഇൻറ്റൻസിറ്റി വിൽ എക്സ്പോണൻഷ്യലി ചേഞ്ച് വിത്ത് ഇൻക്രീസ് ഇൻ കോൺസെൻട്രേഷൻ ഓഫ് ദ മീഡിയം. അത് വന്ന് മാത്തമാറ്റിക്കലി എഴുതുമ്പോൾ ഐ ഈസ് ഈക്വൽ ടു ഐ സീറോ ഇൻറ്റു ഇ റേസ് ടു മൈനസ് കെ സി. ഓക്കെ, ഇൻറ്റൻസിറ്റി ഓഫ് ദ ഇൻസിഡൻറ്റ് ലൈറ്റ്, ഇൻറ്റൻസിറ്റി ഓഫ് ദ ട്രാൻസ്മിറ്റർ ലൈറ്റ്, ആൻഡ് സി ഈസ് ദ കോൺസെൻട്രേഷൻ ഓഫ് ദ മീഡിയം. ദാറ്റ് ഈസ് ബിയേഴ്സ് ലോ. ഇനി ഈ രണ്ട് ലോയോട് കമ്പയർ പണ്ണുമ്പോൾ വാട്ട് ഹാപ്പൻ, ബിയർ ലാംബേർട്സ് ലോ ആകും. ബിയർ ലാംബേർട്സ് ലോ സ്റ്റേറ്റ്സ് ദാറ്റ് വെൻ എ ബീം ഓഫ് ലൈറ്റ് പാസസ് ത്രൂ എ സൊല്യൂഷൻ കണ്ടെയ്നിങ് എ ലൈറ്റ് അബ്സോർബിംഗ് സബ്സ്റ്റൻസ്, ദ ഇൻറ്റൻസിറ്റി ഓഫ് ദ റേഡിയേഷൻ ഡിക്രീസസ് എക്സ്പോണൻഷ്യലി വിത്ത് ഇൻക്രീസ് ഇൻ ദ തിക്നെസ് ആസ് വെൽ ആസ് കോൺസെൻട്രേഷൻ ഓഫ് ദ മീഡിയം. തിക്നെസ്സിനെ കോൺസെൻട്രേഷനെ ഇൻക്രീസിനെ ഡിപ്പെൻഡ് പണിയെടുക്കും. സോ ദാറ്റ് ഈസ് വാട്ട് ഈസ് ബിയർ ലാംബേർട്സ് ലോ. ബിയർ ലാംബേർട്സ് ലോ വന്ന് ചൊല്ലുന്ന തിക്നെസ്സിനെ കോൺസെൻട്രേഷനെ ഡിപ്പെൻഡ് പണിയായിരിക്കും ഇത് ഇൻറ്റൻസിറ്റിയുടെ ഡിക്രീസ് വരുന്നത്. അത് രണ്ട് ലോയോട് കമ്പയർ, അത് രണ്ട് ലോയും വന്ന് ദേ ഹാവ്
സ്റ്റേറ്റഡ് ഡിഫറൻ്റ്ലി, അവങ്ങളത് എക്സ്പെരിമെൻ്റ് പണി ഡിഫറെൻ്റ് ആയിട്ട് ഡെവലപ്ഡ് ഇറ്റ്. അപ്പോൾ അതിനെ കമ്പയർ പണുമ്പോൾ ഇറ്റ് വിൽ കം. അപ്പം മാത്തമാറ്റിക്കലി വാട്ട് ഹാപ്പൻ, ഐ ഈസ് ഈക്വൽ ടു ഐ സീറോ ഇൻറ്റു ഇ റേസ് ടു മൈനസ് ഇ റേസ് ടു മൈനസ് കെ സി യു എക്സു ആകും. ദാറ്റ് ഈസ് ഓൺലി ദ ഡിഫറൻസ്. ഓക്കെ, ഐ സി ഇൻറ്റൻസിറ്റി ഓഫ് ദ ഇൻസിഡൻറ്റ് ലൈറ്റ്, ഇൻറ്റൻസിറ്റി ഓഫ് ദ ട്രാൻസ്മിറ്റഡ് ലൈറ്റ്, സി ഈസ് ദ കോൺസെൻട്രേഷൻ ഓഫ് ദ മീഡിയം, ആൻഡ് എക്സ് ഇസ് ദ തിക്നെസ് ഓഫ് പാത്ത് ലെങ്ത് ഓഫ് ദ മീഡിയം. ദാറ്റ് ഈസ് വാട്ട്. ഓക്കെ, സോ that is Beer-Lambert's law. Onnume illa, what you have to remember is that ungalku ipdi oru cuvette irukku, idilude light pass panniyale idinullilulla substance ne absorb panna mudiyumengile adha concentration maarana anusarichu intensity coming out will be different, decrease aagum. What is the thing? More and more light will be absorbed. அதே மாதிரி லெங்த் மாறும்போதும் இட் வில் பி அப்சார்பிங். ரீசன் வந்து நிறைய நேரம் லெங்த் 1 சென்டிமீட்டர் 2 சென்டிமீட்டர் ஆகும்போது த டைம் ஆஃப் கான்டாக்ட் பிட்வீன் த லைட் அண்ட் சப்ஸ்டன்ஸ் வில் பி மோர். இனி கான்சன்ட்ரேஷன் மோர் ஆகும்போது நம்பர் ஆஃப் மோலிகூல்ஸ் நிறைய இருக்கும் இல்லையா, அதனால இட் வில் பி வேரி. இனி மேத்தமேட்டிக்கல் ஃபார்ம் வந்து ஐ இஸ் ஈக்குவல் டு ஐ ஜீரோ இன்டூ இ ரேஸ் டு மைனஸ் கேஎஸ். உங்களுக்கு இந்த சென்டென்ஸ் ஒன்றும் வரணில்லையில, ഇത് മറ്റ് യു സ്റ്റഡി വെൽ. ഓക്കെ, മാത്തമാറ്റിക്കൽ ഫോം ആൻഡ് ബട്ട് യു ഹാവ് ടു റൈറ്റ് ദീസ് വൺ, വാട്ട് ഈസ് ഐ സീറോ, വാട്ട് ഈസ് ഐ, വാട്ട് ഈസ് സി ആൻഡ് വാട്ട് ഈസ് എക്സ്. ഇനി ഇത് വന്ന് ഇപ്പം ഇരിക്കും. ഇനി ഇതിനെ റീഅറേഞ്ച് പണിയാലും ഇത് ഐ സീറോനെ വന്ന് ഇങ്ങനെ കൊണ്ടുവന്നാൽ ഐ ഡിവൈഡഡ് ബൈ ഐ സീറോ ഈസ് ഈക്വൽ ടു ഇ റേസ് ടു മൈനസ് കെ സി എക്സ്. ഓക്കെ, ഇനി ഇതിൻ്റെ ലോഗരിതം എടുത്താൽ ഫസ്റ്റ് വിൽ ടേക്ക് ടു ബേസ് ഇ L n I by I zero is equal to E will be going minus K C X nu varum. Okay, ini idine vandu to the base 10 edukkumbodhu we have to multiply by a term 2.303, so L n vandu L O G aagu. Okay, 2.303 log I by I zero is equal to minus K C X. ഇനി ഈ 2.303 വി ആർ ബ്രിങ്ങിങ് ഇറ്റ് ടു ഹിയർ. ലോഗ് ഐ ബൈ ഐ സീറോ ഈസ് ഈക്വൽ ടു മൈനസ് കെ ഡിവൈഡഡ് ബൈ 2.303 ഇൻറ്റു സി എക്സ് എന്ന് വരും. ഓക്കെ, ദിസ് ടേമിനെ വന്ന് വി യൂസ് ടു സബ്സ്റ്റിറ്റ്യൂട്ട് ബൈ എ ടേം നോൺ ആസ് എപ്സലോൺ. വാട്ട് ഈസ് എപ്സലോൺ? എപ്സലോൺ ഈസ് ഈക്വൽ ടു കെ ഡിവൈഡഡ് ബൈ 2.303. ദാറ്റ് ഈസ് വാട്ട് ഈസ് നോൺ ആസ് എക്സ്റ്റെൻഷൻ കോയഫിഷ്യൻ്റ്. Extension coefficient. Okay, so this one mathematical ad Beer-Lambert's law namal pannumbodhu I is equal to I0 into e raised to minus k cx nu varum illa. You can also write it as log I by I0 is equal to minus epsilon cx. In log I by I0 ne you can also substitute by a. I didn't write it here. அப்படி வரும்போது you can write also Beer-Lambert's law is equal to epsilon cx. This is also you can remember. இதுக்கு வந்து this is what is known as absorbance. Okay, so இங்கெல்லாம் அதை கன்ஃபியூஸ் பண்ண வேண்டாம். You remember these two. Okay, I is equal to I0 into e raised to minus k into cx. ഇല്ല, ലോഗ് ഐ ബൈ ഐ സീറോ ഈസ് ഈക്വൽ ടു മൈനസ് എപ്സലോൺ സി എക്സ്. ദസ് യു റിമെമ്പർ. സോ ദാറ്റ് ഈസ് Beer-Lambert's ലോ. സോ 3 ലോസ് വി സ്റ്റഡി, ഗ്രോത്തസ് റേപ്പർ ലോ, സ്റ്റാർക്ക് ഐൻസ്റ്റീൻ ലോ ആൻഡ് Beer-Lambert's ലോ. ഗ്രോത്തസ് സ്റ്റേറ്റ്സ് ദാറ്റ് ഒൺലി ദോസ് റേഡിയേഷൻ വിച്ച് ആർ അബ്സോർബ് ക്യാൻ ബ്രിങ് അബൌട്ട് എ ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ. സ്റ്റാർക്ക് ഐൻസ്റ്റീൻ സൊല്ലിന വന്ന് ഒരു കെമിക്കൽ ഫോട്ടോ കെമിക്കൽ റിയാക്ഷനിൽ ഒരു മോളിക്കൂളിനും ഒരു ഫോട്ടോൺ തന്നെ അബ്സോർബ് പണ മുടിയുന്നു. ഇനി Beer-Lambert's law ചൊല്ലണത് ഒരു റേഡിയേഷൻ അബ്സോർബ് പണുമ്പോൾ ദർ വിൽ ബി ഡിക്രീസ് ഇൻ ദ ഇൻറ്റൻസിറ്റി ഓഫ് ദ റേഡിയേഷൻ കമ്മിങ് ഔട്ട്. അന്ന് റേഡിയേഷൻ്റെ ഇൻറ്റൻസിറ്റി ഡിക്രീസ് ആകണമെന്ന് ഡിപ്പെൻഡ്സ് ഓൺ ദ കോൺസെൻട്രേഷൻ ഓഫ് ദ സൊല്യൂഷൻ ആൻഡ് ഓൾസോ ഓൺ ദ തിക്നെസ് ഓഫ് ദി vessel in which we are taking it. Okay, so that is what is 3 laws. In a numerical problems, calculate the energy associated with one Einstein of light with a wavelength 800 nanometer, 200 angstrom. Wavelength nammal normally express padna either nanometer alleng angstrom. Okay, ini answer varumbodhu
Nanometer is nm is nanometer. ഒരു nanometer എന്ന് சொல்லുന്ന 10 to the power 9 meter. ഇനി a raised to degree இந்த மாதிரி expression வந்து it shows that angstrom. Angstrom ഒരു angstrom എന്ന് പറയുന്നത് 10 to the power 10 meter. നമ്മൾ എപ്പോഴുമേ വന്ന് numerical problems பண்ணும்போது everything should be in same unit. ഇപ്പ SI unit എടുത്താൽ எல்லாமே வந்து SI unit ல இருக்கணும். ഇല്ല സി ജി എസ് യൂണിറ്റ് സിസ്റ്റത്തിൽ എടുത്താൽ എല്ലാം വന്ന് സി ജി എസ് യൂണിറ്റിൽ ഏർക്കണം. ഓക്കെ, സോ ഈ നാനോമീറ്ററും ആങ്സ്ട്രോങ്ങും യു ഹാവ് ടു കൺവേർട്ട് ടു മീറ്റർ. ഇനി എനർജി അസോസിയേറ്റഡ് വിത്ത് ഐൻസ്റ്റീൻ ഈസ് ഈക്വൽ ടു എൻ എ എച്ച് ന്യൂ വി ഹാവ് സീൻ. ബട്ട് ഇങ്ങ വന്ന് ഫ്രീ വേർ ന്യൂ ഈസ് എ ഫ്രീക്വൻസി ഓഫ് ദ ലൈറ്റ്, നമ്മൾക്ക് വന്ന് ഇങ്ങനെ തന്നിരിക്കുന്ന വേവ് ലെങ്ത്. സോ വി ഹാവ് ടു യൂസ് ദിസ് എക്സ്പ്രഷൻ എൻ എ ഇൻറ്റു എച്ച് സി ഡിവൈഡഡ് ബൈ ലാംഡ. NA is Avogadro number, H is Planck's constant. NA's value is 6.6023 into 10 to the power 23. H is Planck's constant, 6.626 into 10 to the power minus 34 joule second. C is the velocity of the light, 3 into 10 to the power 8. Lambda is equal to 800 nanometer, so it should be converted to meter. Substitute பண்ணும்போது 6.6023 into 10 to the power 23 into 6.626 into 10 to the power minus 34 into 3 into 10 to the power 8. Okay, divided by 800 into 10 to the power 9. So you will get a value 1.497 into 10 to the power 11 joule per mole. இனி B வந்து 200 angstrom. So நம்ம வந்து 200 angstrom, 200 into 10 to the power 10 வரும். ബാലൻസ് എല്ലാമേ ഒരേ വാല്യൂ തന്നെ. സോ വാട്ട് യു ഗെറ്റ് ഇസ് 5.986. 6.6023 ഇൻറ്റു 10 ടു ദ 23 ഇസ് എൻ എ. എച്ച് ഇസ് 6.626 ഇൻറ്റു 10 ടു ദ പവർ മൈനസ് 34. അറ്റ് സി ഇസ് 3 ഇൻറ്റു 10 ടു ദ പവർ 8. ഡിവൈഡഡ് ബൈ 200 ഇൻറ്റു 10 ടു ദ പവർ 10 ഇസ് ഈക്വൽ ടു 5.986. ഓക്കെ, അനദർ വൺ, കാൽക്കുലേറ്റ് ദ എനർജി അസോസിയേറ്റഡ് per quantum and per Einstein of light with wavelength 1000 angstrom. ലൈറ്റിൻ്റെ വേവ് ലെങ്ത് 1000 ആങ്സ്ട്രോം, അതുമായിട്ട് റിലേറ്റഡ് ഒരു ക്വാണ്ട എവ്വളവ്, ഒരു ഐൻസ്റ്റീൻ എവ്വളവ്. ഓക്കെ, ക്വാണ്ട മീൻസ് വാട്ട്, എങ്ങനെ തിരുപ്പി ആങ്സ്ട്രോങ് തന്നിരിക്കും. സോ ടെൻ ഇൻഡു പെർ ക്വാണ്ടം എന്ന് ചൊല്ലണ വന്ന് ഇ ഇസ് ഈക്വൽ ടു എച്ച് ന്യൂ ഓർ ഇ ഇസ് ഈക്വൽ ടു എച്ച് സി ബൈ ലാംഡ. എച്ച് വന്ന് 6.626 ഇൻറ്റു 10 ടു ദ പവർ 34. സി വന്ന് 3 ഇൻറ്റു 10 ടു ദ പവർ 8 ഡിവൈഡഡ് ബൈ 1000 ഇൻറ്റു 10 ടു ദ പവർ 10. ദ വാല്യൂ വന്ന് യു ഫൈൻഡ് ഔട്ട് ആൻഡ് സെൻഡ് മീ ടു ദ വാട്സ്ആപ്പ് നമ്പർ. ഓക്കെ, റൈറ്റിംഗ് യുവർ നെയിം. ഇനി പെർ ഐൻസ്റ്റീൻ വരുമ്പോൾ ഇതിനെ വന്ന് യു ഷുഡ് ബി മൾട്ടിപ്ലൈഡ് ബൈ എൻ എ, എൻ എ ഇൻറ്റു എപ്സലോൺ. സോ ഇങ്ങനെ കിടച്ച വാല്യൂവിനെ വന്ന് യു ഷുഡ് മൾട്ടിപ്ലൈ ബൈ 6.023 ഇൻറ്റു 10 ടു ദ പവർ 23. You will get what value you are getting. You WhatsApp me to 9894208024 number, writing 24. Okay, writing on the top right corner your name and class name, class either second BSc physics or second BSc zoology. Okay, thank you. Hope you have understood it. Go through it 3-4 times. Easy topic only.